മുറിവ് ആഴമുള്ളതല്ല. ഞാനില്ലെങ്കിലും യാത്രയ്ക്ക് മറ്റാരെങ്കിലും കൂട്ടാമായിരുന്നു. ഡാഡിയുടെ വാത്സല്യത്തിന്റെ ചെല്ലത്തൊട്ടിലിൽ ഒത്തിരി ഉറങ്ങിയോ എന്നൊരു സംശയം. അതുകൊണ്ട് എനിക്ക് ഒത്തിരി ദുശാഠ്യങ്ങൾ. ഒന്ന് ചോദിച്ചോട്ടെ, കുടഞ്ഞെറിഞ്ഞു കളഞ്ഞിട്ടും എന്തിനെന്റെ രക്ഷയ്ക്ക് ഗൗതം വീണ്ടും എത്തി? ഈ വിജനത, ഇരുട്ടിനെ അലിയിക്കുന്ന നിലാവിന്റെ വശ്യത എന്നെ എവിടേക്കോ കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നൊരു തോന്നൽ. ഇനിയും കൂടണയാത്തൊരു കിളി ഉള്ളിലിരുന്ന് കുറുകുന്നത് പോലെ. സുഖമായിട്ടിറങ്ങിക്കോളൂ. ഗുഡ് നൈറ്റ്. ഉറങ്ങിയില്ലേ? കാവൽക്കാരന് ഉറങ്ങാൻ കഴിയില്ല. കിടന്നോളൂ. ഈ രാവിങ്ങനെ ഉറങ്ങി തീർക്കാൻ എനിക്കാവില്ല. ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ആകാൻ കഴിഞ്ഞില്ലെങ്കിലോ? But the fire of desire isn't asleep. As the hearts are awake, whining to me, swinging with love, let us sing a song. പെണ്ണിനെ കൊല്ലുന്നതുകൊണ്ട് നമ്മുടെ കണക്ക് തീരില്ല. എടാ കൊച്ചനെ, നിനക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നീ കളമൊന്ന് മാറ്റിച്ചവിട്ട്. നിന്റെ കാൽച്ചോട്ടിൽ ഒരു ചുവന്ന പരവതാനി ഞാൻ വിരിച്ചു തരാം. നീ കരുതുന്നത് പോലെ നിന്റെ ശത്രുപാളയത്തിലെ വെറും ഒരു യോദ്ധാവല്ല ഞാൻ. ഗൗതം വിശ്വനാഥ്, ജേർണലിസ്റ്റ് വിശ്വനാഥന്റെ മകൻ. ഒരിക്കൽ നീ കത്തിച്ച പട്ടടയിൽ നിന്ന് തെറിച്ചു പോയ ഒരു കനൽ
നിന്റെ ഒടുക്കത്തെ കാട്ടുതീയുടെ വിത്താകാൻ ചുട്ടുപഴുത്ത് കാത്തു കിടക്കായിരുന്നടാ ഇത്രയും കാലം. ചരിത്രം ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ മൊറൈസിന് മടിയില്ല പുല്ലേ. ഇതിന്റെ കാഞ്ചി വലിക്കാനുള്ള കരുത്ത് നിന്റെ കൈകൾക്കില്ല. നമുക്കിനിയും കാണണം. നിന്റെ ചാവ് മണി കൊട്ടിയിട്ടേ ഞാൻ ഈ കളം വിട്ടു പോകൂ. പാപത്തിന്റെ ശിഷ്ടം തേടിയെത്തിയല്ലേ? ഈ യുദ്ധത്തിൽ എന്റെ ഭർത്താവ് തോറ്റുപോകുമല്ലോ എന്നാണ് എന്റെ പേടി. കുഴിച്ചു കുളം തോണ്ടിയപ്പോ അറിയാതെ കയ്യിന്ന് വഴുതി വീണ വിത്ത് വളർന്ന് മരമായി ഇന്ന് വഴിമുടക്കുന്നു. അനുവാദം തന്നാൽ ഒരു നിമിഷം കൊണ്ടത് വെട്ടിയെറിയാം. വേണം, പക്ഷെ അതിനു മുമ്പ് ആരാണ് അതിന് വളമിട്ട് വളർത്തിയെന്നറിയണം. ഞാനാണ് മുന്ന. കൊല്ലം മുമ്പ് നീ ചെയ്തു കൂട്ടിയ പാതകങ്ങൾക്ക് കണക്ക് ചോദിക്കാനാണ് നിന്റെ മാളത്തിലേക്ക് ഞാൻ മടങ്ങി വന്നത്. ഒറ്റയ്ക്കല്ല, നീ ഊതിപ്പറത്തിയ ചാരത്തിൽ നിന്നും ഞാൻ തോണ്ടിയെടുത്ത ഒരു കനലുമായി. ഗൗതം, ഒരിക്കൽ നീ വെട്ടിയെറിഞ്ഞ ഈ കൈക്ക് പകരം ഞാൻ വളർത്തിയെടുത്ത എന്റെ കൈയാണവൻ. കണ്ണു തുറന്ന് കാത്തിരുന്നോ, ആ കൈ നിന്റെ തലയെടുക്കും. ശത്രു ഒരാളല്ല, പലരാണ്. ഇനിയൊരംഗം നമ്മുടെ വിജയം ഉറപ്പാക്കിയിട്ട് മാത്രം